അല്ല ചേട്ടൻ എന്തിനാ ചേട്ടാ എന്റെ ഗ്രനേഡ് ഒക്കെ കൊണ്ടു തന്നേ? ആ എന്തോ ചെയ്യാനാ ഇത് വെച്ചിട്ട്? എറിയ എങ്ങോട്ടേലും എറിയ അല്ലയോ? അയ്യോ ചേട്ടാ ഞാൻ നോക്കായല്ലോ ചേട്ടാ, എന്നെ ഒന്ന് വന്ന് റിവൈവ് ചെയ്തേ, പെട്ടെന്ന് റിവൈവ് ചെയ്ത് ചേട്ടാ. ചേട്ടൻ എന്തുവാ ചേട്ടാ ഇമോട്ടൊക്കെ കാണിക്കുന്നേ? ചേട്ടാ റിവൈവ് ചെയ് ചേട്ടാ, റിവൈവ് ചെയ്യാനോ? റിവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാട്ട് പാടണം. നീ ഒരു പാട്ട് പാട്, എങ്കിലും ഞാൻ റിവൈവ് ചെയ്യാം. പിന്നെന്താ പാടാലോ. ഒരിക്കലും തീരാത്ത ഈരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഈരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച. അയ്യോ ചേട്ടാ ഞാൻ പിന്നെ നോക്കായി ചേട്ടാ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും. ഓ, സ്കൂൾ അടച്ചതിൽ പിന്നെ ഞാനിപ്പോ ഫുൾ ടൈം റാങ്ക്ഡ് മാച്ച് ആണല്ലോ കളിക്കുന്നേ. ഈ റാങ്ക്ഡ് മാച്ച് കളിച്ച് മടുത്തുപോയി. ഇന്നെന്തായാലും ഒരു ക്ലാസിക് മാച്ച് കളിച്ചാലോ? റാങ്ക്ഡ് മാച്ച് കളിച്ചിട്ടും എനിക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. ഞാനിപ്പോഴും ഗോൾഡിൽ തന്നെയാണല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ക്ലാസിക് കളിക്കുന്ന പോലെയല്ലേ റാങ്ക്ഡ് കളിക്കുന്നേ. നേരെ പീക്കിൽ പോയി ഇറങ്ങും, 6 അടി കൊള്ളും, ബാക്ക് വരും. അതാ അവസ്ഥ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് റാങ്ക് ഒന്നും അങ്ങോട്ട് കൂടുന്നില്ല. പിന്നെ ഞാൻ റാങ്ക് ഒന്നും നോക്കാറില്ല. അതുകൊണ്ട് തന്നെ വലിയ കാര്യമൊന്നുമില്ല ഈ റാങ്ക് കളിക്കുന്നോണ്ട്. എന്തായാലും ഇന്നൊരു ക്ലാസിക് അങ്ങ് കളിക്കാം. എപ്പോഴും സോളോ അല്ലേ കളിക്കുന്നേ. ക്ലാസിക് എടുത്ത് ഡുവോ കളിച്ചാലോ? ഡുവോ കളിക്കണോ? ബംഗാളികൾ വല്ലതും വരുമോ? കുഴപ്പമില്ല, ആരെങ്കിലും വരട്ടെ. ക്ലാസിക് എവിടെ? ക്ലാസിക് എടുത്തു. ബെർമൂഡ മാപ്പ് മാത്രം മതിയല്ലോ. ബെർമൂഡ മാപ്പ് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡുവോ ആക്കട്ടെ. ഡുവോ ഓക്കെ. അങ്ങനെ ഡുവോ സെറ്റ് ആയിട്ടുണ്ട്. ആരെങ്കിലും വരട്ടെ. എന്തായാലും അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയെല്ലാം കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പിക്കാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാത്തിക്കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു കരയാകുമോ? ഹലോ ബായ്, എങ്ങനുണ്ട് എന്റെ പാട്ടൊക്കെ? അടിപൊളിയല്ലേ? പിന്നല്ലാതെ അടിപൊളിയല്ലേ. എന്തുവാടാ നൂബേ, നീ വേടന്റെ ഫാൻ ബോയ് ആണോ? അയ്യോ ചേട്ടാ, നിങ്ങള് മലയാളിയായിരുന്നോ? മാറിയല്ലോ. പോടാ, അടിപൊളി പാട്ടല്ലേ നീ പാടിയേ. മലയാളി, മലപ്പുറം, മലബാർ. എന്തുവാടാ നൂബേ, നീ ഡാപ്സിയെ കളിയാക്കുന്നുണ്ടല്ലോ. എന്തുവാ ചേട്ടാ, ഞാൻ ഡാപ്സിയെ കളിയാക്കിയൊന്നും ഇല്ലല്ലോ. പുള്ളിക്കാരൻ പാടിയ പാട്ട് തന്നെയല്ലേ ഞാൻ പാടിയത്. മലബാർ. ചേട്ടാ എനിക്കാണെങ്കിൽ എല്ലാവരും ഇഷ്ടമാ, പക്ഷേ കൂടുതൽ ഇഷ്ടം വേടനോടാണെന്നേ ഉള്ളൂ. പച്ചർച്ചിയിൽ മണ്ണ് പറ്റിയ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചിക്കായലെത്തിയാ നിന്നെ തപ്പിയാ പോലും കിട്ടൂല, വശീട്ട നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടില്ല, ഒരു മണ്ണൻ പറഞ്ഞു കാത്ത് കിട്ടില്ല. ചേട്ടാ ഈ പാട്ട് എനിക്ക് കറക്റ്റ് ആയിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും ഞാൻ പാടിയില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ. എടാ നൂബേ, നിനക്ക് വല്ല പ്രാന്തും പിടിച്ചോടാ. ഉള്ള പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ. അതെന്താ പരിപാടിയാ ചേട്ടാ? പാട്ട് പാടുന്നവർക്കെല്ലാം ഭ്രാന്താണോ? അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാ ഞാൻ പാടുന്നേ. ഞാൻ എപ്പോ ഫ്രീ ഫയർ കളിച്ചാലും പാട്ട് പാടും ചേട്ടാ. ബംഗാളികൾക്കെല്ലാം ഇഷ്ടമാ ചേട്ടാ എന്റെ പാട്ട്. കുറെ ബംഗാളി ചേട്ടന്മാരുണ്ട്, അവർക്കെല്ലാം ഇഷ്ടമാ. അല്ല ചേട്ടൻ എന്തിനാ ചേട്ടാ എന്റെ ഗ്രനേഡ് ഒക്കെ കൊണ്ടു തന്നേ? എന്തോ ചെയ്യാനാ ഇത് വെച്ചിട്ട്? എറിയ എങ്ങോട്ടേലും എറിയ അല്ലയോ? അയ്യോ ചേട്ടാ ഞാൻ നോക്കായല്ലോ ചേട്ടാ, എന്നെ ഒന്ന് വന്ന് റിവൈവ് ചെയ്തേ, പെട്ടെന്ന് റിവൈവ് ചെയ്ത് ചേട്ടാ. ചേട്ടൻ എന്തുവാ ചേട്ടാ ഇമോട്ടൊക്കെ കാണിക്കുന്നേ? ചേട്ടാ റിവൈവ് ചെയ് ചേട്ടാ, റിവൈവ് ചെയ്യാനോ? റിവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാട്ട് പാടണം. നീ ഒരു പാട്ട് പാട്, എങ്കിലും ഞാൻ റിവൈവ് ചെയ്യാം. പിന്നെന്താ പാടാലോ. ഒരിക്കലും തീരാത്ത ഈരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഈരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച. അയ്യോ
ചേട്ടാ ഞാൻ പിന്നെ നോക്കായി ചേട്ടാ, ഒന്ന് റിവൈവ് ചെയ്യോ, ഒന്നും കൂടി റിവൈവ് ചെയ്യോ ചേട്ടാ. ആ ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. എടാ നൂബേ, ഇവിടെ ഫുൾ എനിമിയാ കേട്ടോ. നീ എവിടാടാ? നീ പീക്കിൽ ചെന്നോ? എടാ പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ, ഇവിടെ ഫുൾ എനിമിയാടാ. എടാ പെട്ടെന്ന് വാ, ഇവിടെ ഫുൾ എനിമിയാ കേട്ടോ. ഞാനിപ്പോ ചെലപ്പോ നോക്കാവും, ഒന്ന് നോക്കിയേക്കണേടാ. റിവൈവ് ചെയ്യാനൊക്കെ അറിയോ നിനക്ക്? വെൻഡിങ് മെഷീനിൽ പോയിട്ടെ റിവൈവ് ചെയ്യാൻ അറിയോ നിനക്ക്? റിവൈവ് ചെയ്യാൻ അറിയുവോന്നോ? വെൻഡിങ് മെഷീനിൽ പോയി റിവൈവ് ചെയ്യുന്നല്ലേ ടോക്കൺ വെച്ചിട്ട്? അതൊക്കെ എനിക്കറിയാം ചേട്ടാ. എനിക്കെല്ലാം ബംഗാളി ചേട്ടന്മാരാ പറഞ്ഞു തന്നെ. അയ്യോ ചേട്ടൻ നോക്കായോ ചേട്ടാ? ചേട്ടാ ഞാൻ റിവൈവ് ചെയ്യാം. ആ റിവൈവ് ആയോ? എടാ നൂബേ, നീ എവിടെ പോയി കിടക്കോ? ഇവിടെ ഫുൾ എനിമിയാടാ. പെട്ടെന്നൊന്ന് വാടാ ഇങ്ങോട്ട്, എന്നെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യടാ. ഇവിടെ ഫുൾ എനിമിയാടാ ഇവിടെ. പെട്ടെന്ന് വാ. ഞാനാണെങ്കിൽ 2 പേരെ നോക്കാക്കിയടാ. ഇപ്പൊ ഒരുത്തനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ചേട്ടാ അവിടെ ഫുൾ എനിമീസ് ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനും വരുവാ ചേട്ടാ. ചേട്ടാ ചേട്ടാ ലൈഫ് ഇല്ലല്ലോ, മെഡിക്കിറ്റ് അടിക്കുക ചേട്ടാ, ലൈഫ് ഇല്ലല്ലോ. അയ്യോ ചേട്ടന് ലൈഫ് ഒന്നും ഇല്ലല്ലോ, മെഡിക്കിറ്റ് അടിക്കുക ചേട്ടാ പെട്ടെന്ന്. അയ്യോ ചേട്ടാ ചേട്ടൻ നോക്കായല്ലോ. ചേട്ടാ അതൊന്നും വിഷയമുള്ള കാര്യമല്ല, ഞാനിപ്പോ റിവൈവ് ചെയ്യാവേ. എന്റെ കയ്യിലാണെങ്കിൽ 600 ടോക്കൺ ഉണ്ട്. ഞാനിപ്പൊ തന്നെ ചേട്ടനെ റിവൈവ് ചെയ്യും. ആ റിവൈവ് ആയല്ലോ ചേട്ടാ. ചേട്ടാ ചേട്ടൻ എന്റെ അടുത്ത് നിന്നാ മതി, അങ്ങോട്ട് പോകണ്ട ചേട്ടാ. ചേട്ടാ അങ്ങോട്ട് പോകണ്ട. എടാ അതൊന്നും സീനില്ല, എന്നെ അടിച്ചവന്മാരെ തിരിച്ചടിക്കണ്ടേ? അതല്ലേ അതിൻ്റെതായിട്ടുള്ള ഒരു മര്യാദ. എന്തായാലും ഞാൻ അവന്മാരെ തിരിച്ചടിക്കും. ആ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. അയ്യോ ചേട്ടാ ഞാൻ ഓക്കായല്ലോ ചേട്ടാ, ഇനി എന്ത് ചെയ്യും ചേട്ടാ? ചേട്ടാ എന്നെ ഒന്ന് റിവൈവ് ചെയ്യോ ചേട്ടാ? എന്നാലും സോണിന്റെ പുറത്തൊക്കെ പോയി എന്തിനാ ചേട്ടാ എന്നെ റിവൈവ് ചെയ്തേ? ചേട്ടാ ചേട്ടനിപ്പൊ നോക്കാവുമല്ലോ ചേട്ടാ, എന്ത് ചെയ്യും ചേട്ടാ? എടാ അതൊന്നും സീനില്ല, ഞാനിപ്പോ നോക്കായാലും നിന്നെ റിവൈവ് ചെയ്യാൻ പറ്റിയില്ലേ, അത് തന്നെ വലിയ കാര്യം. പക്ഷെ ചേട്ടനിപ്പൊ നോക്കായി കഴിഞ്ഞാൽ എനിക്ക് റിവൈവ് ചെയ്യാനാണെങ്കിൽ ടോക്കൺ ഒന്നും ഇല്ല ചേട്ടാ, ഞാൻ എന്ത് ചെയ്യും ചേട്ടാ? അയ്യോ ചേട്ടൻ നോക്കായല്ലോ. ചേട്ടാ എനിക്ക് വന്ന് റിവൈവ് ചെയ്യാനൊന്നും പറ്റില്ല, സോണിന് പുറത്തല്ലേ ചേട്ടൻ കിടക്കുന്നേ. ചേട്ടാ എന്റെ ആണെങ്കിൽ ടോക്കണും ഇല്ല, മറ്റേ റിവൈവ് ചെയ്യുന്ന കുന്തരാണൊക്കെ തീരുകയും ചെയ്തു. എന്നാലും ആ കഴിഞ്ഞ കളി അടിപൊളിയായിരുന്നല്ലോ. വേടന്റെ ഫാൻ ബോയ് ഒക്കെ അല്ലേ വന്നത്. എന്ത് പാട്ടൊക്കെ അവൻ പാടിയത്, അടിപൊളിയായിട്ടല്ലേ പാട്ടൊക്കെ പാടിയേ. എന്തായാലും അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവനെ വിളിച്ച് ഫ്രണ്ടാക്കാം. ഇനിയിപ്പോ അവനെ വിളിക്കുന്ന എങ്ങനെയായിരുന്നു? ആ റീസെന്റ് കിടപ്പുണ്ടല്ലോ, ആ ദേ കിടക്കുന്നു. വിളിച്ചിട്ടുണ്ട്, വരുമായിരിക്കും, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. വന്നല്ലോ. ഹലോടാ. എടാ ഒരു പാട്ടും കൂടി പാടറാ, ഒരു പാട്ടും കൂടി പാടിയിട്ട് പോയാ മതി നീ. എടാ നിന്നെ ഫ്രണ്ടാക്കണ്ടേ, ഒരു പാട്ടും കൂടെ അങ്ങോട്ട് പാട്. അയ്യോ ചേട്ടാ ഞാൻ വലിയ ഗായകനൊന്നും അല്ല, പാട്ട് പാടുവെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ ഗായകനൊന്നും അല്ല ചേട്ടാ. വേടനെ ഇഷ്ടമായോണ്ട് വേടന്റെ പാട്ടൊക്കെ പാടും ചേട്ടാ. വേടന്റെ മാത്രമല്ല, പിന്നെ ആണെങ്കിൽ ഞാൻ മറ്റേ ഫെജോയുടെ പാട്ട് പാടും, ഡാപ്സിയുടെ പാട്ട് പാടും, അത്യാവശ്യം എല്ലാ പാട്ടും എനിക്ക് അറിയാം ചേട്ടാ. കൂടുതൽ ഇഷ്ടം വേടന്റെ പാട്ടുകളാ. പിന്നെ ഗബ്രിയുടെയും പാട്ട് അടിപൊളിയാ ചേട്ടാ, ഗബ്രിയുടെ പാട്ട് ഞാൻ പാടും. ചേട്ടൻ ഏത് പാട്ടാ വേണ്ടേ? ഏത് വേണമെങ്കിലും ഞാൻ പാടിത്തരാം. എടാ എനിക്ക് ഏത് പാട്ടായാലും കുഴപ്പമില്ല, നീ ഏതേലൊക്കെ പാട്ട് പാടിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. നീ ഏതെങ്കിലും പാട്ട് പാടിക്കോടാ, കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാൻ ഒരു പാട്ട് പാടാം. നമ്മുടെ വേടൻ കാട്ടിന്ന് തേടിപ്പിടിച്ചൊരു കരിമ്പുലി ഉണ്ട്, ആ കരിമ്പുലിയുടെ പാട്ടങ്ങ് പാടിയേക്കാം. ഞാൻ കടാൽ കടിയനൊരു കടോൽക്കജൻ, കടാര കൊണ്ടൂര മനോരഞ്ജൻ. ഞാൻ കടാൽ കടിയനൊരു കടോൽക്കജൻ, കടാര കൊണ്ടൂര മനോരഞ്ജൻ. 42 എന്റെ നാട് നോക്കിട്ട് കളിച്ചോ, താക്കിയത് വരത്തില്ല പോക്കറ്റിൽ ഒളിച്ചോ, കൂട്ടിട്ട് കത്തിക്കുന്ന വാഗീറി ഒളിച്ചോ, പൊളിച്ചോണ്ടിരുന്നാലും എന്നെ തന്നെ വഴിച്ചോ. ചേട്ടാ ഇത്രയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ ചേട്ടാ, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് എനിക്ക് ഞാൻ പഠിച്ചെടുക്കണം ചേട്ടാ. ഞാൻ ഇനി അടുത്ത വട്ടം വരുമ്പോ അടിപൊളിയായിട്ട് ചേട്ടന് വാഴിത്തരാം കേട്ടോ. എടാ നീ നാളെ തന്നെ കളിക്കാൻ വരണേ എൻ്റെ കൂടെ. നീ എന്തായാലും അടിപൊളിയാടാ, കുറെ പാട്ടൊക്കെ പാടുന്നോണ്ട് രസമുണ്ട്. എന്തായാലും ഞാൻ നാളെ ഇനി കയറുവാടാ, നാളെ കയറുമ്പോ ഞാൻ നിന്നെ വിളിക്കാം. 2-3 പാട്ടൊക്കെ പഠിച്ചു വെച്ചേര് കേട്ടോ. ഓക്കെ ചേട്ടാ, നാളെ തന്നെ ഞാൻ കുറെ പാട്ട് പഠിച്ചോണ്ട് വരാം. ശരി എന്നാ.